വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. കുഞ്ഞായപ്പോൾ മുത്തശ്ശി കഥ പറഞ്ഞു തന്നു, കുറച്ചും കൂടെ വളർന്നപ്പം അമ്മ കഥ പറഞ്ഞു തന്നു, പിന്നീട് അധ്യാപകരും കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ കഥ പറഞ്ഞു. അവസാനം നമ്മൾ കഥ പറയാൻ തുടങ്ങി, ഒരു രസകരമായ കഥ, നമ്മുടെ സ്വന്തം കഥ. ഞാനിവിടെ ആക്ച്വലി കഥയൊന്നും പറയുന്നില്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം പറയാം. അതായത് ഹരിയാനയിലെ കുറച്ച് സ്കൂൾ കുട്ടികൾ അമേരിക്കയിലെ ബഹിരാകാശ ഏജൻസിയായ നാസ സന്ദർശിക്കാനായിട്ട് എത്തി. അവിടെ ചെന്നപ്പം അവരെ സ്വീകരിച്ചത് അവിടുത്തെ നാസയിലെ ഗവേഷകയായ ഒരു ദീദിയായിരുന്നു, അതും അവരെ സ്വന്തം നാട്ടില്. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് ദീദി അവർക്കൊരു സന്ദേശം നൽകി. സന്ദേശം എന്തായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക, ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായി സത്യസന്ധരാവുക, സ്വപ്നങ്ങൾക്കൊത്ത് യാത്ര ചെയ്യുക, ഒടുവിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. ഇത് പറഞ്ഞ മറ്റാരുമല്ല, ഉയരങ്ങളിലേക്ക് ഉയർന്നെത്തണമെന്ന് വിചാരിച്ച് ലക്ഷ്യം വെച്ച് ഒടുവിൽ ആ ലക്ഷ്യത്തിൽ ഒരു ഇന്ത്യക്കാരെയും എത്താനാവാത്ത അത്രത്തോളം പറന്നെത്തിയ കൽപ്പന ചൗള. ഓക്കെ, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. 7 days, 7 weeks, 7 months ടോട്ടലി ചേഞ്ചസ് യു. അപ്പം ലാസ്റ്റ് വീക്ക് ഞാൻ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ ദിവസം ഡെയിലി ഓരോ കോഴ്സ് വായിക്കുക, അതെന്താണെന്ന് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കിയ ശേഷം അത് നോട്ട് ചെയ്യുക. അപ്പം അതിൽ കുറെ എൻ്റെ നല്ല സുഹൃത്തുക്കൾ എനിക്ക് കുറെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അവരുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ അവർ കുറെ സജഷൻസ് ഒക്കെ വെച്ചിരുന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞ ഒരു കാര്യം, അതാണ് എൻ്റെ മനസ്സിൽ തട്ടിയത്. അത് മറ്റൊന്നുമല്ല, അവരും സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞതാണ്. ഓക്കെ, ലെറ്റ്സ് സ്റ്റാർട്ട്. നമ്മുടെ ഇപ്പോഴത്തെ കാര്യം, ഇപ്പോഴത്തെ ടോപ്പിക് എന്ന് പറയാൻ പറ്റില്ല, അത് ആ ബേസിൽ തന്നെ പറയാനേ പറ്റുള്ളൂ. മറ്റൊന്നുമല്ല, നമ്മൾ ഒരു ദിവസം എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ദിവസത്തിൽ റൊട്ടീനായിട്ട് നടന്നു പോകുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നമുക്ക് ചില ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളൊക്കെ നടക്കും. അപ്പൊ നമുക്കത് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളായിരിക്കും. ഇത് ജസ്റ്റ് നോട്ട് ചെയ്യണം. അപ്പം നമുക്ക് തെറ്റുകളൊക്കെ പറ്റാറുണ്ട്. തെറ്റുകൾ പറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത തവണയാവട്ടെ നമുക്ക് തിരുത്താം എന്ന് വിചാരിക്കും. പക്ഷെ നമ്മളോ എവിടെ തിരുത്തത്തെ ഒന്നുമില്ല. നമുക്ക് കുറെ പേര് തിരുത്തുമായിരിക്കും, ചിലതൊക്കെ നമുക്കങ്ങ് വിട്ടുപോകും. ഈ പ്രാവശ്യം ഞാൻ പറയുന്നത്, നിങ്ങളുടെ തെറ്റുകൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്യും. നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് വരുന്ന ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ ഓക്കെ, ആരെങ്കിലും പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഓക്കെ, അത് നോട്ട് ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് എടുത്തു വെച്ചിട്ട് ആ കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്യുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ തെറ്റ് പറ്റി, ഇന്ന തെറ്റാണ് എനിക്ക് സംഭവിച്ചത്, ഓക്കെ, അതെന്തുകൊണ്ട് പറ്റി, എന്താ അവിടെ സംഭവിക്കാനുള്ള റീസൺ, അല്ലെങ്കിൽ അതിനെ എങ്ങനെ തിരുത്താം എന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ അത് നോട്ട് ചെയ്യണം. ഇതിങ്ങനെ ഇനി ഒരു കാര്യം, നമുക്ക് ആർക്കും ആരെയും മാറ്റാൻ പറ്റില്ല. നമ്മൾ സ്വയമേ തീരുമാനിക്കണം. ആദ്യം നമുക്ക് കമ്മിറ്റ്മെന്റ് നൽകണം. അല്ലാതെ എല്ലാവർക്കും ഞാൻ അധ്യാപക കമ്മിറ്റ്മെന്റ് കൊടുത്തു, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് കമ്മിറ്റ്മെന്റ് കൊടുത്തു, ഇന്നത് ചെയ്യും. നമ്മൾ നമുക്കായിട്ട് തന്നെ ഒരു കമ്മിറ്റ്മെന്റ് കൊടുക്കണം. എങ്കിൽ മാത്രമേ ലൈഫിൽ ചേഞ്ചസ് വരുള്ളൂ. അല്ലാതെ ഞാൻ ഇങ്ങനെ കുറെ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ നടത്തി എന്ന് പറയാൻ നിങ്ങൾ ചേഞ്ച് ആവുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളിത് ഈ ഒരു പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ചേഞ്ചസ് വരുത്തും. അത് ഞാൻ പറയാം, എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ടിപ്സ് മാത്രമാണ്. അപ്പം കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പം ഈ തവണ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഓക്കെ നടക്കുന്നുണ്ട്, അത് നോട്ട് ചെയ്യുക. തെറ്റ് പറ്റുന്നുണ്ട്, ആ തെറ്റ് നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി 5 മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയ ഒരു 10 മിനിറ്റ്, ആ 10 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കമ്മിറ്റ്മെന്റ് ആവുക. അതെടുത്ത് ആ വരുന്ന എന്താ സംഭവിച്ചത് അത് ബേസ് ചെയ്ത് നോട്ട് എഴുതി വെക്കുക. അത് എഴുതി വെക്കുക. തെറ്റ് തിരുത്താൻ എന്താണെന്നുള്ളത് മാർഗം, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു അതുള്ള നോട്ട് ചെയ്ത് നിങ്ങൾ വെക്കുക. അപ്പം ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒന്ന് നോട്ട് ചെയ്യുക. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാവുമല്ലോ. ആഗ്രഹം എന്ന് പറയുമ്പം ജീവിതത്തിന് ഒത്തല്ല ആഗ്രഹിക്കേണ്ടത്, ആഗ്രഹത്തിന് ഒത്താണ് ജീവിക്കേണ്ടത്. ഇത് മഹാന്മാരുടെ വാക്കുകളൊന്നുമല്ല, ഇറ്റ്സ് മൈ ആറ്റിറ്റ്യൂഡ്. ഓക്കെ, അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞു ഉറപ്പിക്കുന്നില്ല, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം പറഞ്ഞ കാര്യങ്ങൾ മറക്കരുത്. ഡെയിലി കോഴ്സ് വായിക്കുക, നിങ്ങളുടെ തെറ്റുകളും നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോട്ട് ചെയ്യുക, അതിന്റെ റീസൺസ് കണ്ടുപിടിക്കുക. അപ്പം അടുത്ത ആഴ്ച കാണുമ്പോഴേക്കും ബൈ, ടേക്ക് കെയർ.